നമസ്കാരം. മലയാളി വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിനെതിരെയും ബി ജെ പിക്കെതിരെയും മതരൂക്ഷ വിമർശനവുമായി വീണ്ടും എം വി രാജേഷ് കളത്തിൽ നിറയുകയാണ്. ഒച്ചിഴയുന്നത് പോലും മോദി സർക്കാരിനേക്കാൾ വേഗത്തിലാണെന്നും കൂട്ടിയിട്ട മൃതശരീരങ്ങൾക്കും കൂട്ടശിതകൾക്കും ആർക്കും ഉത്തരവാദിത്വം ഇല്ലേയെന്നുമാണ് മുൻ എം പിയും സി പി എം നേതാവുമായ എം വി രാജേഷിന്റെ ചോദ്യം. ഓക്സിജൻ ലഭ്യമാക്കുക എന്ന പ്രാഥമിക കടമ നിറവേറ്റാത്ത ക്രിമിനൽ നെഗ്ലിജൻസ് ആണ് മോദി സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. വെറും 6 മാസം മുൻപ് 2020 ഒക്ടോബറിൽ മാത്രമാണ് ഇന്ത്യയിലാകെ വെറും 162 ഓക്സിജൻ പ്ലാന്റുകൾ ആരംഭിക്കാൻ തുച്ഛമായ 201 കോടി മോദി സർക്കാർ നീക്കിവെച്ചതെന്നാണ് എം വി രാജേഷിൻ്റെ കുറ്റപ്പെടുത്തൽ. ഫേസ്ബുക്കിലൂടെ കേന്ദ്ര സർക്കാരിനെതിരെ അതിരൂക്ഷ വിമർശനമാണ് എം വി രാജേഷ് തൊടുത്തുവിട്ടിരിക്കുന്നത്. മറ്റ് രാജ്യങ്ങൾ ആവശ്യമായ ഡോസ് വാക്സിൻ നേരത്തെ ബുക്ക് ചെയ്തപ്പോൾ മോദി സർക്കാർ പൊറുക്കാനാകാത്ത അനാസ്ഥയാണ് കാണിച്ചത്. അമേരിക്ക 2020 ഓഗസ്റ്റിൽ 400 ദശലക്ഷം ഡോസും യൂറോപ്യൻ യൂണിയൻ 2020 നവംബറിൽ 800 ദശലക്ഷം ഡോസും മുൻകൂട്ടി ബുക്ക് ചെയ്തപ്പോൾ കേന്ദ്ര സർക്കാർ മാസങ്ങൾ അനങ്ങാതിരുന്നു. ഒടുവിൽ ഈ ജനുവരിയിൽ 16 ദശലക്ഷം ഡോസ് മാത്രമാണ് ബുക്ക് ചെയ്തതെന്നും എം വി രാജേഷ് കുറിച്ചിട്ടുണ്ട്. എം വി രാജേഷ് ഫേസ്ബുക്കിലൂടെ ഇങ്ങനെയാണ് വിമർശിക്കുന്നത്, വെറും മരണങ്ങളല്ല കൂട്ടക്കൊലകളാണ്. രാവിലെ ഡൽഹിയിൽ നിന്നുള്ള ഒരു ഫോൺ കോൾ അതാണ് തന്നെ വിളിച്ചുണർത്തിയത്. അതൊരു സഹായ അഭ്യർത്ഥനയായിരുന്നു. വെറും 28 വയസ്സ് പ്രായമുള്ള തൻ്റെ ഒരു സുഹൃത്ത് കോവിഡ് ബാധിച്ച് അവിടെ ഗുരുതരാവസ്ഥയിലാണ്. ഒരു ആശുപത്രിയിലും ബെഡ് കിട്ടാനില്ല. എന്തെങ്കിലും വ്യക്തിബന്ധം ഉപയോഗിച്ച് ഒരാശുപത്രിയിൽ പ്രവേശനം തരപ്പെടുത്താനാകുമോ എന്നാണ് ചോദ്യം എന്നാണ് രാജേഷ് കുറിച്ചിരിക്കുന്നത്. എല്ലാ വാതിലുകളും മുട്ടി ഫലമില്ലാതായപ്പോഴുള്ള അവസാന ശ്രമമാണ് ആ സുഹൃത്ത് നടത്തിയത്. പാലക്കാട്ടിരിക്കുന്ന താൻ ഡൽഹിയിലെയും കേരളത്തിലെയും എല്ലാ ബന്ധങ്ങളും ഓർത്തെടുത്ത് വിളിച്ചു നോക്കി, പ്രത്യേകിച്ച് ഡോക്ടർമാർ, നഴ്സുമാർ എന്നിവരെ. 2.5 മണിക്കൂർ തന്നെപ്പോലെ പല സുഹൃത്തുക്കളും സാധ്യമായ ശ്രമങ്ങളെല്ലാം നടത്തി. താൻ പലർ മുഖേന ബന്ധപ്പെട്ട ഡൽഹിയിലെ 12 ആശുപത്രികളിൽ 10 ഇടത്തും രക്ഷയുണ്ടായില്ല. ഒരു സ്വകാര്യ ആശുപത്രിയിൽ ബെഡ് തരാം, പക്ഷേ വെന്റിലേറ്ററല്ല. മറ്റൊരിടത്ത് മുൻകൂർ ആവശ്യപ്പെട്ടത് 10 ലക്ഷം രൂപ. വേറെ മാർഗമല്ലെങ്കിൽ അതാവാം എന്ന് നിശ്ചയിക്കാനിരിക്കുമ്പോൾ എങ്ങനെയോ ഒരു ബെഡ് ലഭിച്ചുവെന്ന വിവരം വന്നു. അപ്പോഴാണ് ശ്വാസം നേരെ വീണത്. ആ ചെറുപ്പക്കാരൻ അവിടെ ചികിത്സയിലിരിക്കുന്നു. ഹൃദയഭേദകമാണ് കാഴ്ചകൾ. ഓക്സിജൻ കിട്ടാതെ ആശുപത്രി മുറ്റത്തും വരാന്തകളിലും മരിച്ചു വീഴുന്ന മനുഷ്യജീവികൾ. കൺമുന്നിൽ ശ്വാസം കിട്ടാതെ പിടയുന്ന ഉറ്റവർക്ക് സഹായം തേടിയുള്ള ബന്ധുക്കളുടെ കരൾ പിളരുന്ന അലറിക്കരച്ചിലുകൾ. കൂട്ടിയിട്ട മൃതശരീരങ്ങൾ. ആംബുലൻസിൽ നിന്ന് പുറത്തേക്ക് തെറിച്ചു വന്ന് റോഡിൽ അനാഥമായി കിടക്കുന്ന ജഡം. ശ്മശാനങ്ങളിൽ കത്തിയമരുന്ന കൂട്ടച്ചിതകൾ. ഇതിന് ആർക്കും ഉത്തരവാദിത്വമില്ലേ? ഇത് വെറും മരണങ്ങളല്ല കൂട്ടക്കൊലകളാണ്. ദില്ലി വാഴുന്ന മനുഷ്യവിരുദ്ധരായ ഒരു ഭരണകൂടമാണ് ഇതിന് ഉത്തരവാദികൾ. എന്തുകൊണ്ട് എന്ന ചോദ്യവും ചോദിച്ചുകൊണ്ട് അക്കമിട്ട് കുറേ കാര്യങ്ങൾ നിരത്തിക്കൊണ്ട് മോദി സർക്കാരിനെ കടന്നാക്രമിക്കുകയാണ് എം വി രാജേഷ്. ഡൽഹി ഭരിക്കുന്നവർ എന്ന് പറയുമ്പോൾ കേന്ദ്ര സർക്കാരും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മാത്രമല്ല എന്നുകൂടി എം വി രാജേഷിന് കൃത്യമായി തിരിച്ചറിയാം. അരവിന്ദ് കെജ്രിവാളിൻ്റെ നിലപാടുകൾ കൂടി ഈ സമയത്ത് ഗൗരവമായി ചർച്ച ചെയ്യപ്പെടേണ്ടതല്ലേ? അതേസമയം ചില കാര്യങ്ങൾ എം വി രാജേഷ് ഉന്നയിക്കുന്നത് രാജ്യത്തിൻ്റെ തന്നെ ആശങ്കകളാണ്. അതിന് കൃത്യമായ ഉത്തരം രാജ്യം കണ്ടെത്തിക്കൊണ്ടിരിക്കുകയുമാണ്. ഓക്സിജൻ്റെ അടക്കം കാര്യത്തിൽ, പിന്നെ വാക്സിൻ വില സംബന്ധിച്ച്, കൊള്ളലാഭം കൊയ്യാൻ കമ്പനികൾക്ക് അനുമതി നൽകിയെന്ന ചോദ്യവുമായി ബന്ധപ്പെട്ട് എന്തായിരിക്കും കേന്ദ്ര സർക്കാരിൻ്റെ നിലപാട് എന്നുകൂടി അറിയാനുള്ള ആകാംക്ഷയിൽ തന്നെയാണ് ഓരോ ഇന്ത്യക്കാരും. ഏതായാലും വാക്സിൻ്റെ വില സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ എന്തെങ്കിലും മാറ്റം വരുമോ? നേരത്തെ പെട്രോൾ ഡീസൽ പാചകവാതകമായിരുന്നു പ്രധാന ആരോപണമായി സി പി എം എപ്പോഴും ഉയർത്തിയതെങ്കിൽ ഇപ്പോൾ വാക്സിനാണ്. വില കൂട്ടാൻ ഇനി ശവപ്പെട്ടി കൂടിയേ ബാക്കിയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് മോദിയുടെ കോർപ്പറേറ്റ് ചങ്ങാതിമാർ ഇതുവരെ ശവപ്പെട്ടി ഉൽപ്പാദിപ്പിക്കാത്തത് ഭാഗ്യം ഉണ്ടെങ്കിൽ അതിലും കൊള്ളലാഭം താങ്കൾ അവർക്ക് ഉറപ്പാക്കുമായിരുന്നു എന്ന് വിമർശിച്ചുകൊണ്ട് ശവപ്പെട്ടിയിലാണ് കാര്യങ്ങൾ അവസാനിപ്പിക്കുന്നത് എം വി രാജേഷ്. എന്തായാലും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ തന്നെയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സി പി എം കേന്ദ്രത്തിന് നേരെ തൊടുത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത.